എന്തൊരു ചൂട് ഇത്! ഓ, ഭയങ്കര ചൂട്. ഇവിടെ ഇരുന്ന് നേരം വെളുപ്പിക്കാം. എന്തൊരു ചൂട് ഇത്! ഓ, രാവിലെ ആയോ? ഓ, രാവിലെ ചൂടാ. എന്ത് ചൂടിത്! ഭയങ്കര ചൂട്. ഓ, എന്തൊരു ചൂട്! ഓ, സഹിക്കാൻ പറ്റുന്നില്ല. ഓ, എന്തൊരു ചൂട്! റോട്ടിൽ ഒരു വണ്ടിയും പോകുന്നില്ലല്ലോ. ഇല്ലെങ്കിൽ എത്ര വണ്ടി പോവും? ഒന്നുമില്ല. എണ്ണാനില്ല. വണ്ടി പോകുമ്പോൾ നല്ല കാറ്റ് കിട്ടുന്നതിനായി. ഹലോ, തണുപ്പെടെങ്കിലും കുളത്തിലുണ്ടാവും. നോക്കുന്നോ? എവിടെയെങ്കിലും കുളം ഉണ്ടായിരുന്നെങ്കിൽ മുങ്ങായിനും. ചേനപ്പറ കുളത്തിൽ മയക്കാലാണെങ്കിൽ വെള്ളം എന്ന് പറയണം. ഓ, ഭയങ്കര ചൂട്. ഓ, എന്തൊരു ചൂട്! പൊടിപ്പുള്ളൊരു കുളം ഉണ്ടായിരുന്നു. ഇവിടെ കാണുന്നില്ലല്ലോ. അതും മൂടി. ഇവിടെ കണ്ടത്തിൽ പള്ളിയിൽ ഒരു കുളം ഉണ്ടായിരുന്നല്ലോ. ഇതാ ഇവിടെ ഉണ്ടായത്. അതും മൂടി. പള്ളിയിലുള്ള നിന്ന് കുറച്ച് AC വെള്ളം. ഓ, AC ഓണാക്കിയിട്ടാലോ? ഇപ്പോൾ എവിടെയെങ്കിലും തണുപ്പുണ്ടാവും നോക്കാം. പിന്നെ ചെറുക്കളം ടൗണിൽ മരമുണ്ട്. ആ മരത്തിന്റെ അടിയിൽ നല്ല തണുപ്പുണ്ട്. ആ മരം മുറിച്ച് മരമായിരുന്നു ഞാൻ, മണ്ണിൻ്റെ മക്കൾക്കു വരമായിരുന്നു ഞാൻ ഒരു നാൾ. കരമായിരുന്നു ഞാൻ, കാറ്റിൻ്റെ കൈകൾക്കു തണലായിരുന്നു ഞാൻ. സുലഭമായ അമൃതമായ ആർക്കെന്നു നോക്കാതെ അവളൊഴുക്കിയിടുന്ന പ്രാണവായു. ആരും വെട്ടരുതീ മരമെന്നാൽ ഒരു മഴ പെയ്തിടും. വരണ്ട മണ്ണിൽ മനസ്സിൽ നിറയെ ദാഹജലം പകരും. വേനപ്പകലിൽ തളർന്നു വരുന്നവർക്കേവർക്കുമത്തണൽ ആനന്ദമായി. മേഘപ്പാച്ചിലിൽ തടയായിരുന്നു ഞാൻ, ഒരു മഴച്ചാറ്റലിൻ മറയായിരുന്നു ഞാൻ. മഴമേഘപ്പാച്ചിലിൽ തടയായിരുന്നു ഞാൻ, മണ്ണിനടിത്തട്ടിലുറവയായിരുന്നു ഞാൻ. മണ്ണൊലിപ്പിൻ തടയായിരുന്നു ഞാൻ. പെരിയോനേ രഹി അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. കുഞ്ഞിക്കിളികൾക്കു കൂടുവയ്ക്കാൻ അവൾ തന്മടിത്തട്ടിലിടം കൊടുത്തു. തൂവിരൽ തുമ്പൊന്നു നീട്ടിക്കൊടുത്തവൾ തുമ്പിയമ്മയ്ക്കൊന്നു മുട്ടയിടാൻ. അവളൊഴുക്കിയിടുന്ന പ്രാണവായു നിത്യം നുകർന്നുകൊണ്ടവളെ മുറിക്കുവാൻ മഴുവെടുക്കുന്നുവോ നീചജന്മം.